എല്ലാ കൂട്ടുകാർക്കും മലയാളം റെസ്ലിംഗ് ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ഒന്നാമത്തെ അപ്ഡേറ്റ് റോമൻ റെയിൻസിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭാവി പദ്ധതികളെക്കുറിച്ചിട്ടുള്ള ലീക്കായിട്ടുള്ള ന്യൂസിനെ സംബന്ധിച്ചാണ്. റോമൻ റെയിൻസിൻ്റെ അടുത്ത രണ്ട് അപ്പിയറൻസ് ഏത് സ്പെഷ്യൽ ഇവൻറ്റിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അടുത്ത WWE സ്പെഷ്യൽ ഇവൻ്റ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് ചാമ്പ്യൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന ലണ്ടനിൽ വെച്ച് നടക്കുന്ന മണി ഇൻ ദ ബാങ്ക് സ്പെഷ്യൽ ഇവൻറ്റിൽ റോമൻ റെയിൻസ് അപ്പിയർ ചെയ്യും എന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം ആദ്യം പുറത്തേക്ക് വന്നിരുന്നത് റോമൻ റെയിൻസ് അപ്പിയർ ചെയ്യില്ല, അദ്ദേഹം മത്സരിക്കില്ല എന്നുള്ള തരത്തിലുള്ള ഒരു റൂമറായിരുന്നു. എന്നാൽ ഇപ്പോൾ റോമൻ റെയിൻസ് അപ്പിയർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻഷിപ്പ് ഡിഫെൻഡ് ചെയ്യുമെന്നുള്ള ഒരു അപ്ഡേറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന സമ്മർ സ്ലാം എന്ന് പറയുന്ന മറ്റൊരു ബിഗ്ഗസ്റ്റ് സ്പെഷ്യൽ ഇവൻറ്റിലും റോമൻ റെയിൻസ് അദ്ദേഹത്തിൻ്റെ ചാമ്പ്യൻഷിപ്പ് ഡിഫെൻഡ് ചെയ്യും എന്നുള്ളതും ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം മണി ഇൻ ദ ബാങ്കിൽ നടക്കാൻ പോകുന്ന റോമൻ റെയിൻസിൻ്റെ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ റോമൻ റെയിൻസ് ടൈറ്റിൽ റീട്ടേൺ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. സമ്മർ സ്ലാമിൽ റോമൻ റെയിൻസ് റിട്ടേൺ ചെയ്യുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഈ രണ്ട് സ്പെഷ്യൽ ഇവൻറ്റുകളിൽ റോമൻ റെയിൻസിൻ്റെ എതിരാളി ആരാണെന്നുള്ളതിനെ സംബന്ധിച്ച് റൂമറൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അതിന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് തന്നെ നമുക്ക് കാണേണ്ടി വരും. ഈ രണ്ട് സ്പെഷ്യൽ ഇവൻറ്റുകളിൽ റോമൻ റെയിൻസ് ആരെ ഒക്കെ നേരിടാനാണ് നിങ്ങൾക്ക് താല്പര്യം, അവരുടെ പേര് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ്, നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഒരു റൂമർ പ്രകാരം സ്മാക്ക്ഡൗൺ ബ്രാൻഡിലെ ബ്രൗളിംഗ് ബ്രൂട്ടസ് എന്ന് പറയുന്ന ഫാക്ഷനെ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ സാധ്യതകൾ ഏറെ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു അപ്ഡേറ്റാണ് ലഭിക്കുന്നത്. ബ്രൗളിംഗ് ബ്രൂട്ടസ് എന്ന് പറയുന്ന ഷെയ്മസ് ലീഡറായിട്ട് വരുന്ന റിഡ്ജ്, ഹോളൻഡ്, ബൂച്ച് തുടങ്ങിയവർ അംഗങ്ങളായിട്ടുള്ള ഈ ഒരു മൂന്നംഗ ഫാക്ഷനെ എന്തിനാണ് സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതിനുള്ള ഒരു ഉത്തരം നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ബൂച്ചിനെ പഴയ എനക്സ്റ്റിയിലൊക്കെ ഉണ്ടായിരുന്ന പിറ്റ് ഡൺ എന്നുള്ളൊരു ക്യാരക്ടറിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു സ്പ്ലിറ്റ് നടത്താൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്പ്ലിറ്റിന് ശേഷം ഷെയ്മസും റിഡ്ജ് ഹോളൻഡും ഈ ഒരു ബ്രൗളിംഗ് ബ്രൂട്ടസ് എന്നുള്ളൊരു ടാഗ് ടീം എന്നുള്ളൊരു രീതിയിൽ ചിലപ്പോൾ മുന്നോട്ട് പോയേക്കാം എന്നുള്ളതിൻ്റെ സാധ്യതയും ഈ ഒരു റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിറ്റ് ഡണ്ണിൻ്റെ ഈ ഒരു ക്യാരക്ടറിലേക്കുള്ള ഒരു ചേഞ്ചും അതുപോലെ തന്നെ പിറ്റ് ഡണ്ണിൻ്റെ ഒരു ഹീൽ ടേണും ആയിരിക്കും നമുക്ക് ഈ ഒരു സ്പ്ലിറ്റിന് ശേഷം കാണാൻ സാധിക്കുക എന്നുള്ളൊരു റൂമറാണ് പുറത്തേക്ക് വരുന്നത്. ബ്രൗളിംഗ് ബ്രൂട്ടസ് സ്പ്ലിറ്റ് ആകുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ്, സൂപ്പർ താരമായ റാൻഡി ഓർട്ടൻ്റെ റിട്ടേൺ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. റിംഗ് സൈഡ് ന്യൂസ് അവരുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്നുള്ളൊരു രീതിയിലാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് ഈ ഒരു വാർത്ത പുറത്തേക്ക് വിട്ടത്. റാൻഡി ഓർട്ടൻ്റെ റിട്ടേൺ 2023 തന്നെ നടക്കും എന്നുള്ളതാണ് അവർ തറപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ റാൻഡി ഓർട്ടൻ്റെ റിട്ടേൺ സമ്മർ സ്ലാമിന് ശേഷം ആയിരിക്കും എന്നുള്ളതും അവരുടെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു സമ്മറിൻ്റെ ഇടയിൽ റാൻഡി ഓർട്ടൻ്റെ റിട്ടേൺ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മറ്റ് റൂമേഴ്സൊക്കെ പങ്കുവെക്കുന്ന വെബ്സൈറ്റുകളും ഈ ഒരു റിപ്പോർട്ട് സ്ഥിരീകരിച്ച രീതിയിൽ അവരുടേതായ ഒരു രീതിയിൽ ഈ ഒരു റിപ്പോർട്ടൊക്കെ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ റാൻഡി ഓർട്ടൻ്റെ റിട്ടേണിന് കാത്തിരിക്കുന്ന ആരാധകരെ സംബന്ധിച്ച് സന്തോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് പുറത്തേക്ക് വരുന്നത്. റാൻഡി ഓർട്ടൻ്റെ ബാക്കിനാണ് ഇഞ്ചുറി പറ്റിയത്, അതിനാണ് അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നത്. അപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിന് ശേഷമുള്ള റാൻഡി ഓർട്ടൻ്റെ റിട്ടേണിനെ സംബന്ധിച്ച് ശുഭകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ റാൻഡി ഓർട്ടൻ തിരിച്ചു വന്നാൽ ബ്ലഡ് ലൈനെതിരെയുള്ള സ്റ്റോറി ലൈൻ കണ്ടിന്യൂ ചെയ്ത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.